ഹലോ ഗൈസ്, ജീത്ത് ഇവരുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ത്യയിൽ തന്നെ വളരെ റയറായിട്ട് മാത്രം കണ്ടുവരുന്ന ഒരു വെറൈറ്റി ഫിഞ്ചസിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണേട്ടാ. അതിന് മറ്റ് പല കാറ്റഗറിയും നമ്മുടെ കയ്യിൽ എല്ലായിടത്തും കാണുന്നതാണ്. പക്ഷേ അത്രയും കളറുള്ളൊരു ബേഡിനെ നിങ്ങൾക്ക് തീരെ കാണാൻ കിട്ടില്ല. അത്രയും റയറാണ്, അത്രയും കോസ്റ്റ്ലിയാണ്. ആ ഒരു വെറൈറ്റി ബേഡിനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകണ്ടാവും. അതിനെ പിടിച്ച് നമ്മൾ അപ്പുറത്തെ കൂട്ടിൽ കൊണ്ടിട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ കിടക്കുന്ന ഒരാൾ എൻ്റെ ഒരു കയ്യിലേക്ക് എടുക്കാവുന്ന കിളികളേ ഉള്ളൂ. ഫിഞ്ചസ് അല്ലേ, പക്ഷെ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. അല്ലേ, എൻ്റെ ഈ കയ്യിലുണ്ട് കേട്ടോ കിളി. ഏതാണെന്നല്ലേ, പൈഡ് പാരറ്റ് ഫിഞ്ച്. പാരറ്റ് ഫിഞ്ചുകൾ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലുണ്ട്. റെഡ് ഫേസ്, ബ്ലൂ ഫേസ്, ട്രൈ കളർ, സീ ഗ്രീൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി പാരറ്റ് ഫിഞ്ചുകൾ ഉണ്ടെങ്കിലും പൈഡ് പാരറ്റ് ഫിഞ്ച് വളരെ കുറവുണ്ടാവുള്ളൂ. അതും ഹെവി പൈഡ്, നോർമൽ പൈഡ് ബേഡുകളല്ല, ചെറിയ പൊട്ടും പൊടിയും കാണുന്ന പോലെയല്ല. ഹെവി കളറായിട്ടുള്ള പാരറ്റ് ഫിഞ്ചുകൾ വളരെ കുറവാണ്. അത്രയും എന്താ പറയുക, പ്രഷ്യസ് ആയിട്ടുള്ളൊരു വെറൈറ്റി ബേഡ് ഇട്ടത് കണ്ടല്ലേ. നല്ല കളറുള്ള ബേഡ്, ഫുൾ പൈഡ്. ഇത്രയും പൈഡുള്ള ബേഡ് നമ്മുടെ നാട്ടിൽ വളരെ റയറാണെന്ന് വെച്ചാൽ വളരെ റയറാണ് കേട്ടോ. കറക്റ്റ് മെയിൽ ഫീമെയിൽ ഫുള്ളി അഡൾട്ടായിട്ടുള്ള ബേഡാണ് കേട്ടോ. ഏകദേശം 1.5-2 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ബേഡാണ്. നല്ല ബ്രീഡിങ് പെയറാണിത്. ഫുൾ കളറുള്ള ബേഡ്. ഇത്രയും ഭംഗിയുള്ള ബേഡ് നിങ്ങൾക്ക് കാണാൻ കിട്ടില്ല. അത്രയും നല്ല ബേഡാണ് ഇത്. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരുടെ കയ്യിലുണ്ട്, പക്ഷേ കേരളത്തിൽ വളരെ റയറാണ്. വളരെ റയറാണ്, വളരെ റയറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ കാണിച്ചു തരാൻ പോണേ. കമോൺ. അയ്യോ ഗായ്സ്, നമ്മൾ മറ്റേ കൂട്ടിലേക്ക് ഇടുന്നതിൻ്റെ ഇടയിൽ ഒരു കിളി പറന്നുപോയി. അത് ഈ ഏവിയറിയുടെ ഉള്ളിലുണ്ട്. ഞാൻ എപ്പോഴും പറയണതാണ്, ഏവിയറി ക്ലോസ്ഡ് ആയിട്ടുള്ള ഏവിയറി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിലപ്പെട്ട കിളികളുടെ ജീവൻ നഷ്ടപ്പെടുത്താതെ, അല്ലെങ്കിൽ എന്താ പറയുക, സേഫായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ദേ അവിടെ പോയിരിക്കുന്നത് കേട്ടോ. ഈ നെറ്റ് വെച്ച് പിടിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചെറിയ നെറ്റാണ്, ഈ നെറ്റ് പോരാ. എൻ്റെ വലിയ നെറ്റുള്ളത് ഒടിഞ്ഞു പോയി. അപ്പോൾ ഈ കിളിയാണെന്നുണ്ടെങ്കിൽ ഈ കിളിയാണെങ്കിൽ ഈ ഏവിയറി മൊത്തം കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഹെവി പൈഡ് പാരറ്റ് പറക്കില്ല, ചാടില്ല, നട്ടിരുന്നിട്ട് കാര്യമില്ല. അവൻ നല്ല മിസൈൽ വിട്ട പോലെ പോണേ. എവിടെയാണ് പോയെന്ന് തന്നെ കാണാതെ പോകണം. അവൻ നെറ്റിൻ്റെ ഏറ്റവും മുകളിൽ പോയിട്ടിരിക്കുന്നുണ്ട്. നമ്മളവിടേക്ക് എത്തുമ്പോഴേക്കും അവൻ്റെ വഴിക്ക് പോകും. അവൻ ഇതേ പോകണം, ഇതേ പോയവൻ പിടിക്ക് രാമകൃഷ്ണ. ഒരു രക്ഷയില്ലാട്ട പറക്കലാട്ടാ. ഭയങ്കര സ്പീഡുമാണ്, ഭയങ്കര ആക്റ്റീവാണ്. അവൻ ഈ ടെറസ് മൊത്തം കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറിയ വലിയും വെച്ചിട്ട് പിടിക്കുക. കിട്ടി, വലയിൽ കുടുങ്ങിയ അവസാനം കേട്ടോ. അപ്പോൾ അതെ, മാറാലയിലൊക്കെ കുടുങ്ങി ആളെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, മെയിലാണെന്ന് തോന്നുന്നു. മെയിൽ പരപ്പിച്ചേട്ടാ പൈഡ്. അപ്പോൾ അതിൻ്റെ ആക്റ്റീവ് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ. വീട് അത്രയും ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ബേഡാണ്. അതിൽ പറക്കൽ പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ എന്താണ് പൈഡ്, അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ശരീരത്തിലെ കളറുകൾ, അതായത് റെഡ് കളറ്, അല്ലെങ്കിൽ ഗ്രീൻ കളറ്, അല്ലെങ്കിൽ മഞ്ഞ കളറ്, ഈ കളറുകൾ ഉണ്ടാകുന്ന കോശങ്ങൾ എന്ന് പറയുന്നത് സയൻസിൽ കുറേ പഠിക്കുന്ന കോശങ്ങൾ അല്ലെങ്കിൽ സെല്ലുകൾ. ഇതിൻ്റെ ആ കളർ ഉണ്ടാകുന്ന ആ സെല്ലുകളുടെ അഭാവം കൊണ്ട് അല്ലെങ്കിൽ കുറവ് കൊണ്ടാണ് ഈ പൈഡ് എന്ന് പറഞ്ഞ കളർ ഉണ്ടാകുന്നത്. അതൊന്നുമില്ലെങ്കിൽ മഞ്ഞ കളറാവാം, അല്ലെങ്കിൽ വെള്ള കളറാവാം, ചില കിളികൾക്ക് ബ്ലാക്ക് കളറാവാം. അതായത് വൈറ്റ് കിളിയുടെ മുകളിൽ ബ്ലാക്ക് സ്പോട്ട് വന്നു കഴിഞ്ഞാൽ ആ ബ്ലാക്ക് സ്പോട്ടിനെയാണ് പൈഡ് കളർ എന്ന് പറയുക. അതുപോലെ തന്നെ നേരെ തിരിച്ചു, ബ്ലാക്ക് കളറിലെ കിളിയുടെ മേത്ത് വൈറ്റ് സ്പോട്ട് വന്നാൽ അതും പൈഡാണ്. അതുപോലെ ഇതിപ്പോൾ ഗ്രീൻ കളർ ബേഡാണ്. ആ ഗ്രീൻ കളർ ബേഡിൻ്റെ മുകളിൽ മഞ്ഞ കളറാണ് കയറി വന്നിട്ടുള്ളത്. ഇതും പൈഡാണ്. ഇതിൻ്റെ പ്യൂർ ഗ്രീൻ ആയിട്ടുള്ള ബേഡ് എനിക്ക് കാണിച്ചിട്ടുണ്ട്. ഇവിടെ പാരറ്റ് ഫിഞ്ചർ പ്യൂർ വൈൽഡ് കളർ ഗ്രീനാണ് ഈ കിടക്കുന്നത് കേട്ടോ. അത്രയും ഗ്രീൻ കളറുള്ള ബേഡാണ് നമ്മുടെ ഈ കാണുന്ന പൈഡ് കളറിലേക്ക് മാറി വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെല്ലുകളുടെ കുറവ് കൊണ്ടാണ് പൈഡ് എന്ന് പറഞ്ഞൊരു കളർ കോമ്പിനേഷൻ നമുക്ക് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള പൈഡുകളിൽ വളരെ റയറായിട്ട് മാത്രമാണ് ഇത്രയും കളർ വരുന്ന ബേഡുകൾ ഉണ്ടാവാറുള്ളൂ. സാധാരണ അല്ലെങ്കിൽ 1-2 പുള്ളികൾ ഈ കൊക്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വയറിൻ്റെ താഴെ അല്ലെങ്കിൽ ചിറകിൻ്റെ സൈഡിൽ, അല്ലെങ്കിൽ ചിറകിൻ്റെ ഇപ്പോൾ ഈ ഏരിയ ഉണ്ടാകും. ഇത്രയും ഗ്രീൻ തൂലിൻ്റെ ഇടയിൽ ഒരു വൈറ്റ് തൂല് വന്നു. ഈ ഒരു വൈറ്റ് തൂല് വന്നാൽ തന്നെ അത് പൈഡ് തന്നെ കാറ്റഗറിപ്പെടുന്ന ബേഡായി. അങ്ങനെയാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ വന്ന ബേഡുകൾ തന്നെയാണ് പൈഡ് എന്ന് പറയുക. അപ്പോൾ അതിൽ മെയിലും ഫീമെയിലും ഇത്രയും ഹെവി കളറുള്ള ബേഡുകൾ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ തന്നെ വളരെ റയറാണ്. അതുകൊണ്ട് തന്നെ അത് നല്ല വിലയുള്ള ഒരു വെറൈറ്റി പാരറ്റ് ഫിഞ്ചാണ് കേട്ടോ. എപ്പോഴും ആവശ്യക്കാരുണ്ട്, ഡിമാൻഡ് ഉണ്ട്. ഇതിൻ്റെ കുട്ടികളൊക്കെ നമ്മളിൽ ഇറങ്ങാറുണ്ട്.
പക്ഷേ ഇത്ര ഹെവി കളർ വന്നില്ലെങ്കിലും ഇതിൻ്റെ ഒരു മുക്കാഭാഗം കളർ വരുന്ന ബേഡുകൾ നമ്മളിൽ ഇറങ്ങാറുണ്ട്. അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെയാണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നമുക്ക് കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ കയ്യിൽ ബ്രീഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ നമ്മളൊരു വീഡിയോസിലൊക്കെ ഇടയ്ക്ക് കാണിക്കാറുണ്ട്. ഇടയ്ക്ക് ഈ പൈഡ് ബേഡുകളുടെ കുട്ടികളെ കേട്ടോ, കണ്ടില്ലേ? ഇത് പൈഡ് ബേഡ് ആയതുകൊണ്ടും പാരറ്റ് ഫിഞ്ച് ആയതുകൊണ്ടും എന്താ പറയുക, പ്രത്യേകിച്ച് വേറെ സ്പെഷ്യൽ ഫുഡോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇങ്ങനെ കളർ വരാനോ അല്ലെങ്കിൽ കളർ വെക്കാനോ സാധാരണ ഫിഞ്ചസുകൾ കൊടുക്കുന്ന അതേ ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവർക്ക് വരുന്നത്. അതായത് എപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഫിഞ്ചസുകൾക്ക് എന്ത് വെറൈറ്റി ഫുഡാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇവിടെ ഫിഞ്ചസുകളുടെ സീഡ് മിക്സ്, അതുപോലെ കാനറി മിക്സ് ഇതൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ നമ്മൾ. അതുപോലെ തെന, എഗ് ഫുഡ്, വെജിറ്റബിൾസ് എല്ലാം കൊടുക്കും. അതുപോലെ ഈ ഇങ്ങനത്തെ നമ്മുടെ ആഫ്രിക്കൻ ബേഡുകൾ അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ബേഡുകളിൽ തന്നെ മീൽ വോംസ് അല്ലെങ്കിൽ വോംസ് കഴിക്കുന്ന ബേഡുകളുണ്ട്. അവർക്ക് വോംസ് നമ്മൾ ഫുഡായിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതാണ് ഇവരുടെ മെയിനായിട്ടുള്ള ആഹാരം കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ പൈഡ് പാരറ്റ് ഫിഞ്ചുകൾ നമുക്ക് മെയിൽ ഓർ ഫീമെയിൽ ഏതെങ്കിലും ഒരു ബേഡിന് പൈഡ് കളർ വന്നാൽ മതി. അപ്പുറ സൈഡ് വൈൽഡ് കളർ ബേഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ പൈഡ് കളർ ഉണ്ടാവാറുണ്ട്. അത് എന്താ പറയുക, നമ്മൾ ആ ബേഡുകളെ കുട്ടികളെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബ്രീഡായി നെസ്റ്റ് ഔട്ടായ സമയങ്ങളിൽ ചിലപ്പോൾ പൈഡ് മാർക്കിങ് വളരെ കുറവായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ആ ബേഡിനെ നമ്മളൊരു വർഷത്തോളം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ പൈഡ് മാർക്കിങ് എവിടെയൊക്കെയാണ് ഓരോ മോൾട്ടിങ് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ആൾക്കാരുടെ ഒരു ട്രെൻഡ് പ്രകാരം കുഞ്ഞുങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൊടുക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും മനോഭാവം. അതായത് ബ്രീഡായി 3 മാസം ആകുമ്പോഴേക്കും കുട്ടികളെടുത്ത് കൊടുക്കും. അതിൽ പൈഡ് വരുന്നുണ്ടോ അല്ലെങ്കിൽ കണ്ണിൻ്റെ കളർ മാറുന്നുണ്ടോ എന്നുള്ളതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ബേഡുകളെ ബ്രീഡാക്കുക, കുഞ്ഞുങ്ങളെ കൊടുക്കുക എന്നുള്ളതാണ് പക്ക ബിസിനസ് പരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ കയ്യിലൊക്കെ ഇങ്ങനത്തെ ബേഡുകളൊക്കെ വന്ന് പോകാറുണ്ട്, പലപ്പോഴും ശ്രദ്ധിക്കില്ല. ഇപ്പോൾ ഈ അടുത്ത എൻ്റെ സുഹൃത്തു കൂടി പറയും കൂടി ചെയ്തു, ഇതല്ല നമ്മൾ ലൂട്ടിനോ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ബേഡിൽ ഇതേപോലെ കുഞ്ഞുങ്ങളെ എടുത്ത് കൊടുക്കലുണ്ടായി എന്നൊക്കെ പറയലുണ്ടായി. വളരെ തുച്ഛമായ വിലയ്ക്കോ അല്ലെങ്കിൽ എന്താ പറയുക, അത് വാങ്ങിയാൽ ഭയങ്കര ലാഭമാണ്. അങ്ങനെ ഒരു കളറുള്ള വെറൈറ്റി ബേഡിനെ കിട്ടാൻ നല്ല കോസ്റ്റ് കൊടുക്കണം. ആ സമയത്ത് വളരെ നിസ്സാര പൈസയ്ക്ക് ആ ബേഡിനെ കിട്ടി എന്നുള്ളത് മറ്റൊരു സത്യമായിട്ടുള്ള കാര്യം. അതുപോലെ എന്താ പറയുക, ലാഭകരമായിട്ടുള്ള കാര്യമാണ് ആ വാങ്ങിയ വ്യക്തിയെ സംബന്ധിച്ച്. പക്ഷേ ബ്രീഡ് ചെയ്ത ബ്രീഡറെ സംബന്ധിച്ച് ഭയങ്കര ലോസാണ് അവിടെ ഉണ്ടായത്. കാരണം ചില സമയത്ത് റയറായിട്ട് മാത്രം കിട്ടി വരുന്ന സാധനങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് അത്യാവശ്യം ഹൈ കോസ്റ്റായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റാറുണ്ട്. അത് നഷ്ടപ്പെടുന്നു മാത്രം. അപ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ മിനിമം ഒരു വർഷമെങ്കിലും കീപ്പ് ചെയ്ത് അത് പൈഡ് മാർക്കിംഗ് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും അതുപോലെ തന്നെ ഹെവി പൈഡ് ആവുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് വേണം കുട്ടികളെ കൊടുക്കാനൊക്കെ. സാധാരണ ലോവർ പൈഡ് പോലെ അതിൽ കുറച്ച് പൈഡ് മാർക്കിംഗ് വന്ന ബേഡുകൾ സെക്കൻഡ് മോൾട്ടിങ് കഴിയുമ്പോൾ ചിലപ്പോൾ ഹെവി പൈഡായി വരാറുണ്ട്. അതുപോലെ തിരിച്ചും പൈഡ് മാർക്കിംഗ് പോവാറുണ്ട്. അതായത് കുറച്ചുണ്ടാവുള്ളൂ, കൂടുതലുണ്ടാവും. ചിലപ്പോൾ കുട്ടി ആയ സമയത്തൊക്കെ അല്ലെങ്കിൽ ആ നെസ്റ്റ് ഔട്ടായി ഇറങ്ങിയ സമയത്തൊക്കെ നല്ല മാർക്കിങ്ങുള്ള ബേഡ് സെക്കൻഡ് മോൾട്ടിങ് കഴിയുമ്പോൾ മാർക്കിംഗ് കുറയാറുണ്ട്. ഇങ്ങനെ 2 വർഷം ഇതിലുണ്ടാവാറുണ്ട്. നമ്മളത് ശ്രദ്ധിച്ച് അതിനെ ഒരു വർഷം നിന്ന് കീപ്പ് ചെയ്താൽ മാത്രമേ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. എല്ലാം അപ്പുറത്തെ ലാഭം മാത്രം ചിന്തിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ കൈകാര്യം ചെയ്യാം. അതാണ് ഇതിൽ വേറൊരു കാര്യം കേട്ടോ. പിന്നെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് നോർമൽ വൈൽഡ് ബേഡായിട്ട് ഇട്ട് ബ്രീഡ് ആയാലും ഇങ്ങനെ 2 സൈഡും പൈഡായിട്ട് ഇട്ടാലും കുട്ടികളിൽ പൈഡുകൾ കിട്ടുന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. അപ്പോൾ ഇപ്പോൾ ഒരു അത്യാവശ്യം നല്ല കോസ്റ്റുള്ള ഒരു പൈഡ് ബേഡിനെയും വാങ്ങി നോർമൽ കോസ്റ്റുള്ള ഒരു വൈൽഡ് ബേഡിനെയും വാങ്ങി ബ്രീഡ് ചെയ്താൽ നമുക്ക് ഇത് 2 വെറൈറ്റി കുട്ടികളെ ഇതിന് കിട്ടുന്നുള്ളത് അതിൻ്റെ ഒരു സത്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നോർമലായിട്ട് 6 എഗ്ഗൊക്കെ ബ്രീഡായി കുഞ്ഞുങ്ങൾ ഇറക്കുന്ന ബേഡുകൾ തന്നെയാണ് വരും. അതുകൊണ്ട് പൈഡായതുകൊണ്ട് അങ്ങനെ ലോവർ എഗ്ഗ് എടുത്തിരുന്നു അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫെർട്ടിലിറ്റി ഇല്ല അങ്ങനെയുള്ള സംഭവമൊന്നും ഇല്ല കേട്ടോ. കൃത്യമായിട്ട് തന്നെ 5-6 എഗ്ഗൊക്കെ ചെയ്ത് ബ്രീഡാവാറുണ്ട്. നോർമലായിട്ടുള്ള ഹൈഡിങ് സ്പേസ് പോലത്തെ ബോക്സുകളൊക്കെയാണ് ഇവർക്ക് ബ്രീഡിങ്ങിന് ഇഷ്ടം കൂടുതൽ. ഏവരികളിലും ചൈന കേജുകളിലും ഇവർ സിമ്പിളായിട്ട് ബ്രീഡാവാറുണ്ട്. ഈ പൈഡ് ബേഡിനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതിട്ടാണ്. ഞാൻ ഈ ബേഡിനെ കൊടുക്കാനുള്ള പ്ലാനിലാണ്. ഫുള്ളി അഡൾട്ടായിട്ടുള്ള ബ്രീഡിങ് കണ്ടീഷൻ ആയിട്ടുള്ള വിത്ത് DNA ഉള്ള ബേഡായിട്ടാണ് കൊടുക്കാട്ടുള്ളത്. അതായത് വെറൈറ്റി ബേഡുകളെ ആവശ്യമുള്ളവർക്കും ഒക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ റയറസ്റ്റ് ബേഡുകളിൽ പെട്ടുന്നൊരു ബേഡാണ് കേട്ടോ. നമ്മുടെ ഇതിൻ്റെ വേറെ പാരൻറ്റ് സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ പേരിനെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് വെറൈറ്റി എക്സോട്ടിക് ഫിഞ്ചുകൾ, എക്സോട്ടിക് ബേഡ്സിനെയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം കേട്ടോ. വെറൈറ്റി ഫിഞ്ചസുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മളിലുണ്ട്. അതുപോലെ കാനറികൾ, അങ്ങനെ ബോർക്ക് വെറൈറ്റി, അങ്ങനെ കുറച്ച് വെറൈറ്റി ബേഡുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ടോ കോൾ ചെയ്തിട്ടോ കാര്യങ്ങൾ ചോദിച്ചറിയുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.